all, welcome back to our channel. നമ്മളിന്ന് വന്നിട്ടുള്ളത് ഇഞ്ചി മിഠായിയുടെ റെസിപ്പി ആയിട്ടാണ്, ജിഞ്ചർ കാൻഡി. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ആദ്യം തന്നെ നമ്മൾ മിക്സിയുടെ ഒരു ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു 100 ഗ്രാം ഇഞ്ചി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. അതിലോട്ട് 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം, പേസ്റ്റ് ആക്കിയിട്ട്. ഇപ്പം നമ്മളിത് നന്നായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്, കട്ടകളൊന്നും ഇല്ലാതെ തന്നെ. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് ശർക്കരയാണ്. നമ്മളിവിടെ ചക്കരയാണ് ചേർക്കുന്നത്. ചക്കരയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ് നമുക്ക്, കാരണം എല്ലാത്തിനും നല്ലത്, ഏറ്റവും കൂടുതൽ ചുമ തൊണ്ടവേദനയൊക്കെ ഏറ്റവും നല്ലത് ചക്കരയാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ ശർക്കര ചേർത്താൽ മതി. 200 ഗ്രാമാണ് ചേർക്കുന്നത്. നമ്മൾ ഇഞ്ചി എടുക്കുന്നതിൻ്റെ ഇരട്ടിയായിട്ടാണ്, രണ്ട് ഇരട്ടിയായിട്ടാണ് എടുക്കേണ്ടത്, അല്ലെങ്കിൽ ഇഞ്ചിയുടെ കുത്ത് അറിയും. അതുകൊണ്ടാണ് നമ്മളിതിലോട്ട് ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് മെൽറ്റ് ചെയ്യാൻ വെക്കാം. ആ നേരം കൊണ്ട് നമുക്ക് ഇത് തയ്യാറാക്കാൻ, അതായത് തയ്യാറായ കൂടനെ നമ്മൾ തന്നെ അത് മാറ്റേണ്ട ഒരു ട്രേ അല്ലെങ്കിൽ ഒരു പാത്രം നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. അല്പം നെയ്യ് തടവിയിട്ട് അതൊന്ന് റെഡിയാക്കി വയ്ക്കുക, ഗ്രീസ് ചെയ്തിട്ട്. അപ്പോൾ അത് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ അത്യാവശ്യം, അതായത് നന്നായി തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് അരിച്ച് എടുക്കാം, കാരണം അതിൽ കല്ലോ അല്ലെങ്കിൽ അഴുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പൊക്കോട്ടെ. എന്നിട്ട് നമ്മൾ അതേ പാനിലോട്ട് അരിച്ചിട്ട് ചേർക്കുന്നുണ്ട്. അരച്ച ഇഞ്ചിയും കൂടെ ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു 4 മിനിറ്റോളായിട്ടുണ്ട്, അത് കുറുകി നന്നായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളിതിലോട്ട് 1/4 സ്പൂൺ ഏലക്കായ പൊടി, 1/4 സ്പൂൺ കുരുമുളക് പൊടി, ഒരു നുള്ളു ഉപ്പ്, 1 സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിൻ്റെ പരുവം എങ്ങനെയാണ് അറിയേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഒന്നെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഒരിറ്റൊന്ന് ഇട്ടിച്ച് നോക്കുക. അപ്പോൾ അത് ഉരുട്ടാൻ പറ്റുന്നുണ്ടോ നോക്കുക. ഇപ്പോൾ നമ്മൾ ചൂട്ടോടെ ഒന്ന് എടുത്തിട്ടാണ് നോക്കുന്നത്. അപ്പോൾ ഉരുട്ടാൻ പറ്റുന്നുണ്ട്, അപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഗ്രീസ് ചെയ്ത് വെച്ച പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുത്ത ഉടനെ തന്നെ നമ്മൾ നന്നായിട്ടൊന്ന് പരത്തുക. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ ഉപയോഗിക്കുന്ന കയ്യിലോ അല്ലെങ്കിൽ സ്പാച്ചിലോ ഉണ്ടെങ്കിൽ അതിലൊന്ന് നെയ്യ് പരട്ടിയിട്ടൊന്ന് പരട്ടാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ കട്ട കുത്തിയ പോലെ ഇരിക്കും. എന്നിട്ട് കംപ്ലീറ്റ് ചൂടാറാൻ നിൽക്കരുത്. ചെറിയ ചൂട്ടോട് തന്നെ നമ്മൾ ഒന്ന് വരഞ്ഞു കൊടുക്കണം. എന്നാലാണ് അത് ചൂടാറി കംപ്ലീറ്റ് ചൂടായതിന് ശേഷം നമുക്കത് പൊട്ടിച്ചെടുക്കാൻ, അതായത് എളുപ്പത്തിൽ പൊട്ടിച്ചെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ചൂട്ടോടെ തന്നെ വരഞ്ഞു കൊടുക്കാൻ പറയുന്നത്. ഇപ്പോൾ ഇത് നന്നായി തന്നെ കംപ്ലീറ്റ് ആയിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഒരു 3 മണിക്കൂർ എടുത്തിട്ടുണ്ട് ഇതൊന്ന് സെറ്റായി വരാനായിട്ട്. അപ്പോൾ നമ്മൾ പതുക്കെ ഒരു ഫോക്കോ അല്ലെങ്കിൽ കത്തിയോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് അടർത്തി കൊടുക്കുക. അപ്പോൾ അത് അടർന്ന് വരുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ ചെറിയ ചൂട്ടോടെ തന്നെ കത്തി കൊണ്ട് വരഞ്ഞു കൊടുത്തപ്പോൾ നമുക്ക് അത് അങ്ങനെ പൊട്ടിച്ചെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പൊട്ടിച്ചെടുക്കാൻ പറ്റില്ല, നമ്മൾ വിചാരിച്ച ഷേപ്പിൽ കിട്ടില്ല. അത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അങ്ങനെ ചെതറിപ്പോന്നതൊക്കെ പറയില്ല, അതുപോലെ വലിയ ഷേപ്പില്ലാണ്ട് കിട്ടും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ എല്ലാം തന്നെ നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോഴത്തെ കാലാവസ്ഥ വളരെ മോശമാണല്ലോ, എല്ലായിടത്തും പനി, തുമ്മൽ, തൊണ്ടവേദന ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുമെന്ന പ്രതീക്ഷയോട് കൂടി നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വലിയൊരു സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.